ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും ഛായാസ് രുചി കലവറിലേക്ക് സ്വാഗതം. എല്ലാവരും റുമാലി റൊട്ടി കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ട സ്പൈസി ചിക്കൻ റോസ്റ്റാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ മുളക് പൊടി ഇട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. സബോള അരിഞ്ഞത്, എണ്ണ ആവശ്യത്തിന്, മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സോയ സോസ്, ഉപ്പ്, മല്ലിയില അരിഞ്ഞത്, വേപ്പില, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി, പകുതി ചെറുനാരങ്ങ. നമുക്കിനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ഡിഷാണ്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പം നമുക്ക് നോക്കാം. ആദ്യമായി നമുക്കൊരു പാൻ ചൂടാക്കാൻ വയ്ക്കാം. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ എണ്ണ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ആ സബോള നന്നായിട്ട് ഡീപ്പായിട്ട് മുരിച്ചെടുക്കണം. അപ്പോൾ അതുകൊണ്ട് എണ്ണ കുറച്ച് കൂടുതൽ വേണം. എണ്ണ ചൂടായപ്പോൾ സബോള ഇട്ട് കൊടുക്കുക. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് സബോള വറുത്ത് കോരാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സബോള കരിഞ്ഞു പോവും. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. റുമാലി റൊട്ടിയുടെ ഒപ്പം വളരെ ടേസ്റ്റിയാണ് ഈ സ്പൈസി ചിക്കൻ റോസ്റ്റ്. ഇത് കുറച്ച് ഗ്രേവി അധികം ഇല്ല, ഡ്രൈ ആയിട്ടുള്ള ഒരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബോള പരുവായിട്ടുണ്ട്, കണ്ട. ഈ പരുവാകുമ്പോൾ നമ്മൾ എണ്ണയിൽ നിന്ന് എടുക്കണം. നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. നന്നായിട്ട് എന്താ പറയുക, കരിഞ്ഞു പോണ ഒരു പരുവത്തിലെടുക്കരുത്. ഒരു ലൈറ്റ് ബ്രൗൺ. അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് പച്ചമുളക് ഒന്ന് വറുത്ത് പോരാം. ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ ഇതൊരു ക്രിസ്പി ടൈപ്പ് ആവും. അതുവരെ നമുക്ക് പച്ചമുളക് ഒന്ന് വറുക്കണം. നമ്മുടെ പച്ചമുളകും ആയിട്ടുണ്ട്. വറുത്ത് കോരുക. ഇനി നമുക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ വറുത്തെടുക്കണം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പരുവായിട്ടുണ്ട്. നമുക്കതിനി വറുത്ത് കോരാം. കരിയാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീ വളരെ ചെറുതാക്കുക. എന്നിട്ടത് കോരിയെടുക്കുക. അടുത്തതായി നമുക്ക് വേറൊരു പാൻ വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും വേപ്പിലയും ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി കളറൊന്ന് മങ്ങണം.
ഈ ചെറുതായി വാടിയതിലേക്ക് നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക 3 സ്പൂൺ. അതിനുശേഷം മുളക് പൊടി 3 സ്പൂൺ, മസാലപ്പൊടി 3 സ്പൂൺ. ചെറു തീയിലാക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. പൊടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തീ ചെറുതാക്കണം. ഇനി നമുക്കിതിലോട്ട് തക്കാളി നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തക്കാളിയും ഈ പൊടിയും എല്ലാം കൂടി നന്നായി മിക്സ് ആയതിനു ശേഷം നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അവരവരുടെ രുചിക്കനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സബോളയും പച്ചമുളകും അതൊക്കെ നന്നായിട്ടൊന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അത് ഇതിലേക്ക് യോജിപ്പിക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം കൊണ്ടാണ് ചിക്കൻ വെന്തിട്ടുള്ളത്. മസാല കംപ്ലീറ്റ് ചിക്കനും നന്നായിട്ട് പിടിക്കുന്ന വരെ ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇപ്പോൾ നമ്മുടെ ചിക്കൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് 1 സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ചെറിയ തീയിലാണ് വെച്ചിരിക്കുന്നത്. ഒന്നും കൂടി മിക്സ് ചെയ്യുക. നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ സ്പൈസി ചിക്കൻ റോസ്റ്റ് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യണം.